ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും ഈവ കുക്സ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് റെസിപ്പിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 1 കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എടുത്തത്, 2 വലിയ സവോള കട്ട് ചെയ്തത്, 1 കഷ്ണം ഇഞ്ചി ചതച്ചത്, 3 പച്ചമുളക് കീറിയത്, 6 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചത്, 1 തണ്ട് കറിവേപ്പില, തക്കാളി 1 വലുത് അരിഞ്ഞത്. ഇനി ഇതിന് വേണ്ട പൊടികൾ എന്താണെന്ന് നോക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. അതിനുശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് മാഗ്നേഷൻ വയ്ക്കാം. നമുക്കൊരു കുക്കിംഗ് പോട്ട് എടുക്കാം. കുക്കിംഗ് പോട്ട് ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കത് അടച്ചു വെച്ച് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. തുറന്ന് നോക്കാം. ചിക്കൻ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ലൈറ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലോട്ട് സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 1 ഗ്ലാസ് ഹോട്ട് വാട്ടർ നമുക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി ആയിരിക്കുന്നു. ഇതൊരു സർവിംഗ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.